അതിൻ്റെ നമ്മളിങ്ങനെ വന്ന വഴിക്ക് കണ്ടതാണ്. നല്ല രസമുണ്ട് കാണാൻ. സ്ഥലം കേട്ടോ. ആ ഒരേക്കറിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറണം. ഭയങ്കര ഡേഞ്ചറാണ് ഇവിടെ. ഫുള്ള് കുറച്ച് അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഭയങ്കര അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, അത് കാണാൻ വേണ്ടി. അങ്ങനെ അടുത്ത ആൾ വെള്ളത്തിലേക്ക് ചാടിയിരിക്കുകയാണ്. താഴെ വന്ന് അപ്പം ഇവിടെ വെച്ച് നമ്മുടെ കാഴ്ചകൾ നിൽക്കുകയാണ്. അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അത് അടുത്ത എപ്പിസോഡിലേ ഉള്ളൂ.